ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പുണ്യവാളൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ആയിരിക്കുന്ന വിശ്വാസികളെ, ആഗമനകാലത്തിൻ്റെ 3-ാമത്തെ വാരത്തിൽ ഞാനും നിങ്ങളും ഈ കുർബാന അർപ്പിച്ച് ഈശോയുടെ മനുഷ്യ അവതാര രഹസ്യത്തെക്കുറിച്ച് വളരെ ഗാഢമായി ധ്യാനിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെ 3 വായനകളും കുർബാന മധ്യ തിരുസഭ മാതാവ് നമുക്ക് തന്നിരിക്കുക. പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ ഇവൻ തന്നെ ആയിരിക്കുമോ എന്ന് യോഹന്നാൻ്റെ പ്രബോധനം കേട്ടപ്പോൾ ദൈവമക്കൾ തെറ്റിദ്ധരിച്ചപ്പോൾ യോഹന്നാൻ തന്നെ അതിനെ തിരുത്തിക്കൊണ്ട് തൻ്റെ പിന്നാലെ വരുന്നവൻ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് പറഞ്ഞ് അവരെല്ലാവരെയും ക്രിസ്തുവിലേക്ക് ആനയിപ്പിച്ച ഒരു മഹാ വ്യക്തിയാണ് സ്നാപക യോഹന്നാൻ. നമ്മൾ ഈശോയുടെ 2-ാം വരവിന് വേണ്ടി കൂടെ ഒരുങ്ങുന്ന ഒരു കാലയളവാണ് ആഗമനകാലം. അതിനാൽ വചനം പറയുന്നതനുസരിച്ച് ഈശോയുടെ 2-ാം വരവ് ത്വരിതപ്പെടുത്തുവാൻ വേണ്ടി കൂടെ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഈശോയുടെ മനുഷ്യ അവതാര രഹസ്യത്തെ യോഹന്നാൻ്റെ സുവിശേഷം 1:14 എടുത്തുകൊണ്ട് 4 ചോദ്യങ്ങൾ ചോദിച്ചിട്ട് 4 ഉത്തരങ്ങൾ തന്നിട്ട് ഈശോ എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ ആഗതനാകുന്നത് എന്ന് പറയുന്നുണ്ട്. 456 മുതലുള്ള പോയിന്റിലാണ് കാറ്റഗിസം ഓഫ് ദി കാത്തലിക് ചർച്ചിൽ പറയാം. 1, നമ്മെ അനുനയിപ്പിച്ച് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ ഭൂമിയിൽ ജഡമായി പിറന്നത്. 2ാമത്, ഈശോ ജഡമായി തീർന്നത്, വചനം മാംസം ധരിച്ചത് ദൈവത്തിൻ്റെ സ്നേഹം നാം ഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ്. 3ാമതായി, ഈശോ ഭൂമിയിൽ അവതരിച്ചത് വിശുദ്ധിയിൽ നമുക്ക് മാതൃക നൽകാൻ വേണ്ടിയാണ്. അതിനൊരു ക്ലാസിക്കൽ മത്തായിയുടെ സുവിശേഷത്തിലെ വചനവും കൂടെ സഭാമാതാവ് കോട്ട് ചെയ്യുന്നുണ്ട്. 11:28, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകാൻ നിങ്ങൾ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. Jesus said that, learn from me. So he is the best example of holiness. 4ാമത് പറയുക, ഈശോ എന്തിനാണ് ഭൂമിയിൽ അവതരിച്ചത്? അവിടുത്തെ ദിവ്യ പ്രകൃതത്തിൽ നമ്മെ ഭാഗഭാക്കുകൾ ആക്കുന്നതിന് വേണ്ടി. ഈശോ ഭൂമിയിൽ വന്ന് പിറന്നത് എന്നെയും നിങ്ങളെയും അവിടുത്തെ പ്രകൃതത്തിലേക്ക് ഉയർത്താനാണ്. ഈശോയുടെ പ്രകൃതം സ്വീകരിച്ചിട്ടാണ് ഫ്രാൻസിസ് സേവ്യർ പുണ്യവാളൻ എല്ലാ സ്ഥലത്തും പോയി ഈശോയുടെ സുവിശേഷം അറിയിച്ചത്. നമ്മളിവിടെ വന്ന് തീർത്ഥാടകരായി പുണ്യവാളൻ്റെ ഈ ഭൗതിക ശരീരമൊക്കെ വന്ദിച്ചും പ്രാർത്ഥിച്ചൊക്കെ പോകുമ്പോൾ ഈശോ ഈ ഭൂമിയിൽ വന്ന് പിറന്നത് ഇന്നത്തെ 2ാം വായനയിൽ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, ഞാൻ നിങ്ങളോട് പറയുന്നു ആനന്ദിക്കുവിൻ. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു കർത്താവിൽ നിങ്ങൾ ആനന്ദിക്കുവിൻ. ആ ആനന്ദം നമ്മളിലുള്ളപ്പോൾ നമുക്ക് ഫ്രാൻസിസ് പുണ്യവാളനേക്കാൾ കൂടുതലായിട്ട് അനേകർക്ക് ക്രിസ്തുവിനെ കൊടുക്കാൻ സാധിക്കും. സോ വി ഓൾ നീഡ് ദ ഗ്രേസ് ഓഫ് ക്രൈസ്റ്റ്. We need to read the Bible, to reread the Bible, to meditate the Bible, to live the Bible, to live the word of God. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനമാണ് യോഹന്നാന്റെ സുവിശേഷം 1:14 പറയുക, മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. ഈ വചനം എന്നിലും നിങ്ങളിലും ഓരോ കുദാശയിലൂടെയും പ്രാർത്ഥനയിലൂടെയും മാംസപ്പെടുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രകൃതം നമുക്ക് വരിക. ദൈവത്തിൻ്റെ പ്രകൃതം വരുമ്പോൾ നമുക്കുള്ള അരിശവും ദേഷ്യവും അകൽച്ചയും മാനുഷികമായ സകലതും പരിത്യജിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ വചനം നമ്മളിൽ മാംസപ്പെടുമ്പോഴാണ്. നമുക്ക് കുർബാനയിലുടനീളം പ്രാർത്ഥിക്കാം, കർത്താവ് ഇനിയും വിത്തായിട്ട് മാത്രം നിലകൊള്ളുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് ഇന്നും അഴിഞ്ഞിട്ടില്ല. പുണ്യവാളനോടൊപ്പം ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. പുണ്യവാളൻ ക്രിസ്തുവാവുന്ന വചനം അഴിയപ്പെട്ടു, തൻ്റെ ജീവിതം നൽകി, തൻ്റെ നാട് വിട്ടു, തൻ്റെ ഭാഷ വിട്ടു, തൻ്റെ ഫുഡ് വിട്ട് സകലതും പരിത്യജിച്ച് ക്രിസ്തുവിനെ അദ്ദേഹം മാംസത്തിൽ സ്വീകരിച്ചു. എൻ്റെ നിങ്ങളുടെ പ്രാർത്ഥന ഇന്നായിരിക്കട്ടെ, ക്രിസ്തു എന്നിൽ രൂപപ്പെടട്ടെ. ക്രിസ്തു എന്നിൽ രൂപപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പ്രകൃതത്തിലേക്ക് നാം വളരും. എല്ലാവരും സ്നേഹിക്കുവാനും എല്ലാവരോടും സമരസപ്പെടാനും എല്ലാവരും സ്വീകരിക്കുവാനും ജാതിയും മതമൊക്കെ മറന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് സകലരെ സ്വീകരിക്കാം. അതും സകലരെയും സ്വീകരിക്കുന്നത് മാത്രമല്ല,
സകലരിലും ക്രിസ്തുവിനെ, വചനത്തെ, രക്ഷ. സഫാനിയ പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും പ്രത്യാശയുള്ള, ആനന്ദമുള്ള ക്രിസ്തുവിനെ, രക്ഷകനെ, ഒരു ഭരണാധികാരിയെ ലോകത്ത് കൊടുക്കുവാൻ വചനം മാംസപ്പെടുമ്പോൾ നമുക്ക് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടുകൂടെ ഈ തീർത്ഥാടന വേദിയിൽ നമുക്കായിരിക്കാം. പ്രാർത്ഥിച്ചുകൊണ്ട്, വചനം നിറഞ്ഞുകൊണ്ട് നമ്മുടെ കർമ്മമണ്ഡലങ്ങളിലേക്ക് പോയി ക്രിസ്തുവിനെ നമുക്ക് സകലർക്കും കൊടുക്കാം. അതിനെന്നെയും നിങ്ങളെയും സർവശക്തനായ ദൈവവും പുണ്യവാളനും മാധ്യസ്ഥം വഴി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.